ഈ ചൂട് കാലത്ത് നല്ല ആശ്വാസം കിട്ടാനായിട്ടുള്ള ഒരു വെറൈറ്റി ഐസ് ഉണ്ടാക്കിയാലോ. കളറൊന്നും ചേർക്കാതെ വീട്ടിലുള്ള ചേരുവകൾ വെച്ച് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐസാണിത്. രണ്ട് തരത്തില് നമ്മൾ ഐസ് ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഐസ് ഉണ്ടാക്കാനായിട്ട് ആദ്യം നമ്മൾ കറുത്ത കസ്കസ് ആണ് എടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തപ്പോൾ തന്നെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചൊന്ന് നന്നായിട്ടൊന്ന് കുതിരാനായിട്ട് അവിടെ മാറ്റിവെക്കാം. ഇനി നമ്മൾ ആദ്യം എടുക്കുന്നത് ഇളനീരാണ്. രണ്ട് ഇളനീരെടുത്തിട്ടുണ്ട്. നമുക്ക് ചെത്തിയെടുക്കാം. ഇളനീരൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് പറയാൻ പറ്റില്ല ഉള്ളിൽ കാമ്പുള്ളതാണോ വെള്ളം കൂടുതലുള്ളതാണോ എന്നൊക്കെ. അപ്പോൾ ഇതിൽ നന്നായിട്ട് വെള്ളമുണ്ട്, ഒരെണ്ണം കൂടെ എടുക്കാം. അതുകൊണ്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊട്ടിച്ച് ഇതിൻ്റെ ഉള്ളിലത്തെ കാമ്പ് അങ്ങ് എടുക്കുക. അതുകൊണ്ട് ആദ്യം എടുത്തതിൽ തീരെ കാമ്പില്ല, പക്ഷെ കുഴപ്പമില്ല, ഉള്ളത് മാക്സിമം അങ്ങ് എടുക്കാം. അടുത്തതിൽ നല്ല കാമ്പുണ്ട് കേട്ടോ. ഇതുപോലെ കാമ്പുള്ളതാണെങ്കിലാണ് നല്ലത്. ഒരുപാട് കട്ടിയാവുകയും ചെയ്യരുത്, എന്നാൽ ഒരുപാട് അങ്ങ് തീരെ ഇല്ലാണ്ടാവുകയും ചെയ്യരുത്. നമുക്ക് ഈ കാമ്പ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് തരിതരിപ്പായിട്ട് അടിച്ചെടുക്കാം. അരഞ്ഞു പോകരുത്, ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ കിടക്കുന്ന തരത്തിൽ അടിച്ചെടുക്കാം. ഇതിൻ്റെ ആ ഒരു കട്ടിയുള്ള ഒരു പോർഷൻ ഇല്ലേ, അതെടുത്ത് കളഞ്ഞിട്ട് വേണം കേട്ടോ അടിക്കാനായിട്ട്. അല്ലാതെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കടിക്കാനായിട്ട് കിട്ടും. ഇപ്പം അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ കഷ്ണങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് വലിയ കഷ്ണമുണ്ട്. ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ചൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന കസ്കസ് പകുതി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമുക്കൊരു 6 ടേബിൾ സ്പൂൺ പഞ്ചസാര ഒന്ന് പൊടിച്ചിട്ട് വരാം. മധുരമൊക്കെ കരിക്കിൻ്റെ മധുരത്തിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കാം. ഈ കരിക്കിന് അത്ര വലിയ മധുരമൊന്നുമില്ല, അപ്പം അതുകൊണ്ട് ഞാൻ 6 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പൊടിച്ച പഞ്ചസാരയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതിപ്പം കുറച്ച് ടൈറ്റായിട്ടാണുള്ളത്. നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന കരിക്കിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് ഒഴിക്കേണ്ട കേട്ടോ, കാരണം എന്ന് വെച്ചാൽ ഒത്തിരി വെള്ളം പോകണ്ട. അരക്കപ്പ് വരെയൊക്കെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ആ ഒരു കൺസിസ്റ്റൻസി ഒന്ന് കറക്റ്റാക്കുന്ന തരത്തിൽ ഒരു നുള്ളിൽ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റാക്കിയെടുക്കാം. പഞ്ചസാര മെൽറ്റാവാനില്ല, പൊടി തന്നെയാണ്. പൊടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അലിഞ്ഞ് വരാൻ ഇച്ചിരി പാടായിരിക്കും, അതുകൊണ്ടാണ് പൊടിച്ചിട്ടത്. ഈ ഒരു കൺസിസ്റ്റൻസി മതി. ഇനി നമുക്കിത് പോപ്സിക്കളിന്റെ മോൾഡ് ഉണ്ട്, അതിൽ വെക്കാം. ഞാനിപ്പോൾ ഇതിന്റെ കുൽഫി മോൾഡ് ഉണ്ട്, അപ്പം അതിനകത്താണ് ഒഴിച്ച് വെക്കാൻ പോകുന്നത്. ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ വീട്ടിലെ സാധാരണ സ്റ്റീൽ ഗ്ലാസ് ഇല്ലേ, അതെടുത്തിരുന്നാൽ മതി. ചെറിയ ഗ്ലാസ് എടുക്കാം. വലിയ ഗ്ലാസ് ആണെങ്കിൽ കുറച്ച് മാത്രം ഒഴിച്ച് വെക്കാം. അതെങ്ങനെയാണെന്ന് അവസാനം കാണിക്കാം. എത്ര പെട്ടെന്ന് കഴിഞ്ഞു അല്ലേ. ഇനി ഇതങ്ങ് ഫ്രീസറിൽ വെച്ചങ്ങ് തണുപ്പിച്ചെടുത്താൽ മാത്രം മതി. ഇപ്പം 4 എണ്ണത്തിൽ ഫില്ലായിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് ഇതിലേക്ക് സ്റ്റിക്കും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ഓവർനൈറ്റ് ഫ്രീസറിൽ വെക്കുകയാണ്. എല്ലാന്നുണ്ടെങ്കിൽ കട്ടിയാവാൻ ഇച്ചിരി പാടായിരിക്കും. ഇപ്പം നല്ല ചൂടും കൂടി ആയതുകൊണ്ട് ഫ്രീസറിൻ്റെ ടെമ്പറേച്ചർ വേണമെങ്കിൽ കൂട്ടിയിട്ട് കൊടുക്കാം. ഓവർനൈറ്റ് വെക്കുകയാണ് ബെസ്റ്റ്. കാരണം പകലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ഷമയുണ്ടാവില്ല, ഇടയ്ക്കിടയ്ക്ക് പോയി തുറന്ന് നോക്കി ആയോ ആയോ എന്ന് നോക്കാനുള്ള ഒരു ടെൻഡൻസി കൂടുതലുണ്ടാവും. അപ്പം അതുകൊണ്ട് എന്നെ പോലെ ഇങ്ങനത്തെ ടെൻഡൻസി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഓവർനൈറ്റ് വെക്കുക കേട്ടോ നല്ലത്. ഇത് നമുക്ക് ഫ്രീസറിലേക്ക് വെച്ചു കൊടുക്കാം. ഇത് നമ്മൾ അടുത്തെടുക്കുന്നത് വാട്ടർമെലൻ ആണ്. വത്തക്ക എന്നും തണ്ണിമത്തൻ എന്നൊക്കെ പറയുന്ന സംഭവമില്ലേ, അത് നമുക്ക് ഒരു വത്തക്ക കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇത് മുഴുവൻ എടുക്കുന്നില്ല, ഇതിൻ്റെ ഒരു കാൽ ഭാഗം എടുക്കുന്നുള്ളൂ. മുറിച്ചെടുത്തിട്ടുണ്ട്. നല്ല കളറുള്ള വാട്ടർമെലൻ ആണ്. ഭാഗ്യത്തിന് അധികം കുരുവില്ല. ഒരുപാട് കുരു ഉണ്ടെങ്കിൽ ഇച്ചിരി പാടാണ് കുരു കളയാനായിട്ട്. കുഴപ്പമൊന്നുമില്ല, ഒരുപാട് കുരു ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം മുറിച്ച് ചെറുതായിട്ടങ്ങ് മുറിച്ച് പ്ലേറ്റിലേക്ക് ഇടുക. എന്നിട്ട് അപ്പം കുരുവൊക്കെ അങ്ങ് എല്ലാം ചെതറിയൊക്കെ കിടക്കുമല്ലോ. അപ്പം അതങ്ങ് എടുത്ത് തട്ടിക്കളഞ്ഞിരുന്നാൽ മതി. അന്ന് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു വാട്ടർമെലൻ ജ്യൂസ് ഉണ്ടാക്കിയ സമയത്ത് എങ്ങനെയാണ് കുരു കളയുന്നതെന്ന്. ഞാൻ അങ്ങനെയായിരുന്നു അതിൻ്റെ കുരു കളഞ്ഞത്. ഇതിന് പക്ഷെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ സൈഡിൽ നിന്ന് തട്ടി അങ്ങ് കളഞ്ഞിരുന്നാൽ മതി. എന്നിട്ടത് ചെറുതായിട്ടൊന്ന് മുറിച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നേരത്തെ പോലെ തന്നെ ഒരു 6 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പഞ്ചസാരയൊക്കെ വാട്ടർമെലൻ്റെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇത് അത്യാവശ്യം മധുരമുണ്ട്. പിന്നെ എപ്പോഴും നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുന്ന പോലെയല്ല, ഐസ് ഉണ്ടാക്കുന്ന സമയത്ത് മധുരം ഇപ്പം കുറച്ച് കൂടുതൽ വേണ്ടേ. കാരണം തണുത്ത് വരുമ്പോഴത്തേക്കും മധുരം അങ്ങ് കുറയും. ഒരു നുള്ളിൽ ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് അടിച്ചെടുക്കാം. നേരത്തെ പോലെ തന്നെ ഫൈനായിട്ട് അരയേണ്ട, തരിതരിപ്പായിട്ട് അടിച്ചെടുത്താൽ മതി. ഇപ്പം അടിച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് കുരു ഇതിനകത്ത് പെട്ട് പോയിട്ടുണ്ട്. അതും നമുക്കങ്ങ് എടുത്ത് കളയാം. ഇപ്പം ഇതാ നേരത്തെ ബാക്കി വെച്ച കസ്കസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം മൊത്തം 1 ടേബിൾ സ്പൂണേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് നന്നായിട്ട് അങ്ങ് വീർത്ത് വരും, കുറച്ച് മതി. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങാ നീരും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അത് വീഡിയോയിൽ കിട്ടിയില്ല. ചെറുനാരങ്ങാ നീര് ഒഴിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് നമുക്ക് ഐസിൻ്റെ ട്രെയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഗ്ലാസ്സിൽ ഒഴിച്ചു വെക്കാം. ഞാൻ മുഴുവനും ഈ ഐസ് ട്രെയിൽ ഒഴിക്കുന്നില്ല. എങ്ങനെയാണ് ഗ്ലാസ്സിൽ വെക്കേണ്ടതെന്നൊന്ന് പറയാം. മുമ്പ് പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പറയുകയാണേ. ഇപ്പോൾ വീട്ടിലുള്ള ഒരു സാധാരണ സ്റ്റീൽ ഗ്ലാസ് എടുക്കാം, ഏതായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ കുൽഫീൻ്റെ മോൾഡ് തന്നെയാണ് ഗ്ലാസ് ആയിട്ട് എടുക്കുന്നത്. അതിലേക്ക് അങ്ങ് നിറച്ചു അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് അടച്ച് വെച്ചു കൊടുക്കാം. ഇനി നമുക്കിതുപോലെ സാധാരണ വീട്ടിലുള്ള എന്തെങ്കിലും പ്ലാസ്റ്റിക് കവർ ഉണ്ടാവുമല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് സ്ക്വയറായിട്ട് അങ്ങ് അടച്ച് വെച്ച് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് വെച്ച് അങ്ങ് ടൈറ്റ് ആക്കി കൊടുക്കാം. ഇനി നമുക്കൊരു കത്തി വെച്ചൊന്ന് ഒരു ഹോൾ ഇട്ടതിന് ശേഷം അതിലേക്ക് സ്റ്റിക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. സ്റ്റിക്ക് ഇല്ലെങ്കിൽ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ സ്പൂണൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അത് വെച്ചിരുന്നാലും മതി.
സ്റ്റീൽ ആയാലും കുഴപ്പമൊന്നുമില്ല. സ്റ്റീൽ ആകുമ്പോൾ പെട്ടെന്ന് മെൽട്ടായി പോകാൻ സാധ്യതയുണ്ട്. കഴിക്കുന്ന സമയത്ത് കൈയിന്റെ ചൂട് പെട്ടെന്ന് അങ്ങ് ഐസിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യും. അതുകൊണ്ടാണ് പ്ലാസ്റ്റിക് സ്പൂണാണ് നല്ലതെന്ന് പറഞ്ഞത്. ഇനി നമുക്ക് ഇത് രണ്ടും അങ്ങ് ഫ്രീസറിലേക്ക് വെച്ചു കൊടുക്കാം. ഓവർനൈറ്റ് ഇരുന്നൊന്ന് തണുത്ത് വരട്ടെ. അപ്പം നെക്സ്റ്റ് ഡേ ആയിട്ടുണ്ട്, നമ്മുടെ ഐസൊക്കെ നല്ല കട്ടിയായിട്ട് ഇരിപ്പുണ്ട്, ഇതങ്ങ് എടുക്കാം. അപ്പോൾ ഒന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്കിത് ഡിമോൾഡ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. കയ്യിൽ ആ ചൂടൊന്ന് വെച്ചു കൊടുത്താൽ മതി പുറംഭാഗത്ത്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇപ്പം നല്ല ചൂടാണ്. വെറുതെ പുറത്തെടുത്താൽ തന്നെ ഇളകി ഇങ്ങ് വന്നോളൂ. ഇനി ഇളകി വരാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കുറച്ച് വെള്ളത്തിലൊന്ന് ഇറക്കി വെച്ചു കൊടുത്താൽ മതി. അപ്പം ഇത് പെട്ടെന്ന് തന്നെ ഇളകി വന്നിട്ടുണ്ട്. അടിപൊളി, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതിൽ ആ കരിക്കിൻ്റെ കാമ്പ് കുറവായിരുന്നു. കുറച്ച് രണ്ടിനും കാമ്പ് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് നല്ല വൈറ്റ് ആയിട്ടിരിക്കുമായിരുന്നു. ഇനി അടുത്ത് നമ്മുടെ വാട്ടർമെലൺ ഐസ് എടുക്കാം. കൈവച്ചൊന്ന് ഞാൻ ചൂടാക്കുന്നേ ഉള്ളൂ. അതിനെടുക്കാം. അടിപൊളി, അതാണ് നല്ല ലുക്ക്. നല്ല കളറുള്ള വാട്ടർമെലൺ ആയതുകൊണ്ട് അടിപൊളിയായിട്ടുണ്ട്. ഇതെല്ലാം ആയിട്ടുണ്ട്. എല്ലാം നമുക്കൊന്ന് എടുത്ത് പുറത്ത് വയ്ക്കാം. ഫോട്ടോ ഒക്കെ എടുക്കണ്ടേ, അതിനു വേണ്ടിയാ. ഇല്ലെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് എടുത്ത് കഴിച്ചാൽ മതിയല്ല. അടിപൊളി വാട്ടർമെലൺ ഐസ് കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. ഒരു ഒരു പ്രത്യേക ടേസ്റ്റാണ്. വാട്ടർമെലൺ ഒക്കെ ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇഷ്ടപ്പെടുന്ന ഒരു ഐസാണിത്. ഇത് നല്ല തിക്കായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്, എന്നാൽ നമ്മൾ ഐസൊക്കെ കഴിക്കുന്ന പോലെ വരുന്നുണ്ട്. ഒരുപാടങ്ങ് കട്ടിയല്ല, എന്നാൽ ഒരുപാടങ്ങ് സോഫ്റ്റും അല്ല, അങ്ങനത്തെ ഒരു ടെക്സ്ചറാണ്. പിന്നെ നമ്മളിത് കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ ആ വാട്ടർമെലൻ്റെ ഒക്കെ കഷ്ണങ്ങൾ ഇങ്ങനെ കടിക്കാൻ കിട്ടുന്നുണ്ട്. അതിനിടയ്ക്ക് കസ്കസ് കടിക്കാൻ കിട്ടുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐസാണ് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയില്ലേ. ഇനി അതുപോലെ നമ്മുടെ ടെൻഡർ കോക്കനട്ടിൻ്റെ ഐസ്, അതും നല്ല ലുക്ക് ഉണ്ട് കേട്ടോ കാണാനായിട്ട്. വൈറ്റിൽ ബ്ലാക്ക് സ്പോട്ടൊക്കെ ആയിട്ട് ഒന്ന് കഴിച്ച് നോക്കട്ടെ. അടിപൊളി ടേസ്റ്റാണ്. രണ്ടും ഒന്നിനൊന്നിനും മെച്ചമാണ്. രണ്ടിനും രണ്ട് ഫ്ലേവറാണ്. ഇതിന് ഒരു പ്രത്യേക ഫ്ലേവറാട്ടോ. ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഏലക്കായൊക്കെ പൊടിച്ച് ചേർക്കാം. വാനില എസൻസ് ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം. അതൊക്കെ വേറെ വേറെ ഫ്ലേവർ വരും. പക്ഷെ ഇത് ശരിക്കും തനതായിട്ടുള്ള ആ കരിക്കിൻ്റെ ഫ്ലേവർ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം ഒരിക്കലെങ്കിലും. അപ്പം ഈ രണ്ട് ഐസും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങളുടെ ഫീഡ്ബാക്കാണ് എനിക്ക് അടുത്ത വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അടുത്തൊരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം. അതുവരേക്കും സ്റ്റേ ഹാപ്പി, സ്റ്റേ പോസിറ്റീവ്. ബൈ. അടിപൊളിയാട്ടോ.